ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ പ്രണാമം. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. മമ ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധ കൃഷ്ണപാദാചാര്യലളിത ശ്രീവിശാഖാന്വിതംശ്ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാദാമതായ നഗരഗ്രാമധാരിണേ. നാരായണം നമസ്തുഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ജയ ശ്രീ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. നമ്മള് 20ാമത്തെ ശ്ലോകമാണ് അല്ലെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. അതെ, നമ്മൾ ഓൾറെഡി റിസൈറ്റ് ചെയ്തതാണ് അല്ലെ. അതില് എന്താ പറഞ്ഞിട്ടിരുന്നത്? പരമദിവ്യോത്തമ പുരുഷൻ അനന്തനും അമേയനുമാണ് എന്നാണ് പറഞ്ഞിരുന്നത് അല്ലെ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലം നനു സൂചിതേന ഗുണൈരസാമ്യാനതിശായനസ്യ ഹിത്വേതരാൻ പ്രാർത്ഥയതോ വിഭൂതി യസ്യാക്രിരേണും ജുഷതേ നഭീസോഹോ. നല്ലതാണ് ശ്ലോകം നമ്മളുടെ. അപ്പൊ ഇവിടെ എന്താണ് പറഞ്ഞത്? ഭഗവാന് തുല്യമായിട്ട് ആരും ഇല്ല. അതിൽ നമ്മള് ബ്രഹ്മസംഹിതയുടെ ഒരു ശ്ലോകം ഉണ്ട് അല്ലെ. ഏതാണ്? ഈശ്വരഃ പരമഃ കൃഷ്ണഃ സച്ചിദാനന്ദ വിഗ്രഹഃ അനാദിരാദിർ ഗോവിന്ദഃ സർവകാരണ കാരണം. അതിലും ഇത് തന്നെയാണ് പറയുന്നത്. എന്താണ്? ഭഗവാനെ പോലെ വേറെ, അതായത് ഭഗവാൻ തുല്യമായിട്ടോ അതിന് മേലെയായിട്ടോ ആരുമില്ല. ഈ എന്താണ് സർവ്വ ജീവജാലങ്ങളെയും സർവ്വ സൃഷ്ടിക്കും കാരണാരാണ്? ഭഗവാനാണ് എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ വേറൊരു ശ്ലോകം കൂടി നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാനായിട്ട് ആർക്കും കഴിവില്ല. കാരണം എന്താണ്? ഭഗവാനാണ് ആദിപുരുഷൻ അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ പ്രീതി നേടാൻ വേണ്ടിയിട്ട് ഓരോ ദേവന്മാർ പോലും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ആ ലക്ഷ്മി ദേവി ആരുടെ സേവയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭഗവാന്റെ സേവയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അതിനും മേലെ ഒന്നും ഇല്ല എന്നുള്ളതാണ്. ആ ലക്ഷ്മി ദേവിയുടെ പോലും, അതിൽ ലക്ഷ്മി ദേവിയെ പോലും ഒരു ദാസിയാക്കി മാറ്റിയിരിക്കുകയാണ് അല്ലെ ഭഗവാൻ. അപ്പൊ അങ്ങനത്തെ ഒരു ഭഗവാനാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ പറയുന്നത് ഇപ്പൊ എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത് എന്നാണ് ഇതിന്റെ അർത്ഥം. ഭഗവാന് തുല്യമായിട്ട് ആരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? എല്ലാം ഭഗവാന് താഴെയാണ്. അതായത് എല്ലാം ഭഗവാനിൽ നിന്ന് വരുന്നതാണ്, ഭഗവാന് മേലെയായിട്ടൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോ നമ്മള് ഭഗവത്ഗീതയിൽ വേറൊരു ശ്ലോകം പഠിച്ചിട്ടുണ്ട് അല്ലെ. ഏത് ശ്ലോകമാണ്? 7:7. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? മത്തപരതരം നാന്യ. ആർക്കെങ്കിലും അറിയാമോ? കിഞ്ചിദഷ്ടീതനഞ്ജയ മയി സർവമിതം പ്രോതം. ഓർമ്മയില്ലേ ആർക്കും? സൂത്രേ മണികണ ഇവ. അതിന്റെ അർത്ഥം എന്താണെന്നുണ്ടെങ്കിൽ ഒരു ഈ പ്രപഞ്ചത്തെ മുഴുവൻ എങ്ങനെയാണ് നിലനിർത്തിയിട്ടുള്ളത് ഭഗവാൻ? ഒരു നൂലില് മാലമണികൾ അല്ലെ. മാലമണികൾ കോർത്ത് കഴിയുമ്പോൾ നമ്മൾക്ക് ആ മാല കാണുമ്പോൾ അതിന്റെ ഉള്ളിൽ ഒരു നൂലുണ്ട് എന്നുള്ളത് നമ്മൾക്ക് അറിയോ? ഇല്ല. കാരണം മാലയുടെ മണികൾ മാത്രം, അതിന്റെ ഭംഗി മാത്രമാണ് നമ്മൾ കാണുന്നത് അല്ലെ. അത് പക്ഷെ അതിന്റെ ഉള്ളിൽ നമുക്ക് അറിയാൻ എന്താണ്? ഒരു നൂലാണ് അതിനെ ഇതേപോലെ ചേർത്ത് നിർത്തിയിട്ടുള്ളത് എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഈ അനേകം നക്ഷത്രങ്ങളൊക്കെ നമ്മൾ ആകാശത്ത് കാണാറുണ്ട്. അപ്പോഴൊന്നും നമ്മൾക്ക് ആലോചിക്കാൻ പറ്റുമോ അതിന്റെ ഉള്ളിലെ ആരും ഒന്ന് പിടിച്ചു നിർത്തിക്കുകയാണ് എന്നുള്ളത്? പക്ഷെ അത് ആരാണ് എന്നുള്ളത് നമ്മൾക്ക് അറിയില്ല അല്ലെ. അതാണ് ആ ഭഗവാനാണ് എല്ലാം. ആ നൂല്, ഒരു മാലയില്
ആ മണികളെ ഒരു നൂല് ചേർത്ത് നിർത്തുന്നത് പോലെ ഭഗവാനാണ് ഈ സകല പ്രപഞ്ചത്തെയും തന്റെ കൈക്കുള്ളിൽ പിടിച്ചു നിർത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് അതിൽ പറയുന്നത്. അപ്പൊ അതൊക്കെ ഇതിനോട് അർത്ഥം വരുന്നതാണ് കേട്ടോ. ഭഗവാൻ എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഭഗവാന്റെ മേലെ ഒന്നുമില്ല, എല്ലാ ശക്തികളുമാരെയാണ് ഭഗവാന്റെയാണ്. ഭഗവാൻ അനന്തനാണ്, അമേയനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ബഹൂനാം ജന്മനാമതി നമ്മൾ പറയാറുണ്ട്, വാസുദേവ സർവമിതി എന്നുള്ള ഒരു റിയലൈസേഷൻ വരുന്നതിലും വാസുദേവനാണ് എല്ലാം എന്നുള്ളത് അതിലും പറയുന്നുണ്ട്, ആ ശ്ലോകത്തിലും പറയുന്നുണ്ട് അല്ലെ. ഭാവാർത്ഥം ശില പ്രഭുപാദിക്ക് ജയ്. ശ്രുതികൾ അനുസരിച്ച് പരമദിവ്യോത്തമ പുരുഷന് അഥവാ പരമേശ്വര പരബ്രഹ്മത്തിന് യാതൊന്നും തന്നെ ചെയ്യേണ്ടതായിട്ടില്ല. അദ്ദേഹത്തിന് തുല്യനായി ആരുമില്ല. അസമൂർധ എന്നാണ്. ഭഗവാന് തുല്യമായിട്ടും മേലെയാവും ആരുമില്ല എന്നുള്ളതിനെ പറയുന്ന വാക്ക് അസമൂർധ എന്നുള്ളതാണ് കേട്ടോ. അദ്ദേഹത്തെ വെല്ലാൻ ആർക്കും തന്നെ സാധ്യവുമല്ല. അതായത് അദ്ദേഹത്തിന് സമാനനായോ അതീതനായോ ആരുമില്ല. ഭഗവാൻ അജയ്യനാണ്. ഭഗവാനെ ജയിക്കാനായിട്ട് ആരുമില്ല. അദ്ദേഹത്തിന് അനന്ത ശക്തികളുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയും ക്രമനിബദ്ധമായി അദ്ദേഹത്തിൻ്റെതായ സ്വാഭാവിക രീതിയിലും യഥോചിതവുമായി നിർവഹിക്കപ്പെടുന്നു. അപ്രകാരം പരമദിവ്യോത്തമ പുരുഷൻ സ്വയം സമ്പൂർണനാകുന്നു. അപ്പൊ എല്ലാം നമ്മൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വേറൊരാളെ ആശ്രയിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല അല്ലെ. കാരണം നമ്മൾ എന്തുകൊണ്ടാണ് മറ്റുള്ളവരെ ആശ്രയിക്കുന്നത്? നമ്മൾക്ക് ഒരു ഒരു ഉദാഹരണം നമ്മൾ എടുക്കുകയാണെങ്കിൽ, നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള ഒരു നിലം എന്ന് പറഞ്ഞ പാടം നമ്മൾക്ക് ഉണ്ട് നോക്കി, നമ്മളുടേതായിട്ടുണ്ട്. നമ്മൾ അവിടെ കൃഷി ചെയ്യുന്നു, അവിടെ നെല്ല് വിളയിച്ചെടുക്കുന്നു എന്നുണ്ടെങ്കിൽ അരിക്ക് വേണ്ടിയിട്ട് നമുക്ക് വേറെ ആളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ. ഹരേ കൃഷ്ണ. അപ്പം നമ്മളുടെ കയ്യിലുള്ള സാധനങ്ങൾക്ക് നമ്മൾക്ക് വേറെ ആളെ ഡിപ്പെൻഡ് ചെയ്യില്ല. അപ്പൊ നമ്മൾക്ക് വേറെ സാധനം, നമ്മൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കണം എന്നുള്ളത് വരുമ്പോഴാണ് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത്. പക്ഷെ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനിൽ നിന്നാണ് ഈ സകല കാര്യങ്ങളും വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഭഗവാന് വേറെ ആരെങ്കിലും ആശ്രയിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല അല്ലേ. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം എല്ലാം ഭഗവാനിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എപ്പോ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സൃഷ്ടിക്കാം. അതുപോലെ തന്നെ നമ്മളുടെ മാതിരി വിശപ്പ് ദാഹമൊന്നും ഇല്ല ഭഗവാന്. ഭഗവാന്റെ അതീന്ദ്രിയ ശരീരമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനെ ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ആകയാൽ അദ്ദേഹത്തിന് ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള ഉത്തുംഗ ദേവന്മാര് പോലുള്ളവരിൽ നിന്നും യാതൊന്നും തന്നെ അഥവാ യാതൊരു സഹായവും സ്വീകരിക്കേണ്ടതായി വരുന്നില്ല. മറ്റുള്ളവർ ഐശ്വര്യദേവതയുടെ ഭാഗ്യദേവതയായ ലക്ഷ്മി ദേവി കടാക്ഷം ആഗ്രഹിക്കുന്നു അല്ലെ. നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നുണ്ട്. അഥവാ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു എങ്കിലും അത്തരം അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യാൻ ഐശ്വര്യദേവത വിസമ്മതിക്കുന്നു. നമ്മൾ എപ്പോഴും സംതൃപ്തരാണോ? നമ്മളുടെ വീട്ടിൽ നമ്മൾക്ക് ലഭിച്ച ഓരോ സാമ്പത്തികമായിട്ട് തന്നെ എടുത്ത് നോക്കിക്കോളൂ, എല്ലാവരും തൃപ്തരാണോ? ഹരേ കൃഷ്ണ. അല്ല. നമ്മൾക്ക് പല കാര്യങ്ങൾക്കും പണം ആവശ്യം വരും അല്ലെ, ഐശ്വര്യം വേണം എന്നുള്ളതൊക്കെ ഉണ്ട്. അപ്പൊ ഒരു സൗന്ദര്യം പോലും ലക്ഷ്മി ദേവിയുടെ ഇതായിട്ടാണ് വരുന്നത്, നമ്മൾക്ക് വരുന്നത് ഒരു ഭാഗ്യമായിട്ടാണ് വരുന്നത്. അപ്പൊ ഐശ്വര്യദേവതയുടെ കടാക്ഷം ആഗ്രഹിക്കുന്നു അഥവാ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു എങ്കിലും അത്തരം അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യാനായിട്ട് ഐശ്വര്യദേവത വിസമ്മതിക്കുന്നു. എല്ലാ കാര്യങ്ങളും നടക്കില്ല. ചില കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ആഗ്രഹത്തിനനുസരിച്ച് നടന്നു എന്ന് വരാം അല്ലെ. എന്നാൽ ഭഗവാന് ഐശ്വര്യദേവതയിൽ നിന്നും യാതൊന്നും സ്വീകരിക്കേണ്ടതായിട്ടില്ല. എന്താ കാരണം? ഹരേ കൃഷ്ണ. ദയവ് ചെയ്ത് എല്ലാവരും മ്യൂട്ടിലിരിക്കണേ. ഷഡ് ഐശ്വര്യങ്ങളും ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ആ ഐശ്വര്യം ലക്ഷ്മി ദേവിക്ക് ആരിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്? ഹരേ കൃഷ്ണ. ഭഗവാനിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത് അല്ലെ, കൃഷ്ണനിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ശരിക്കും ഐശ്വര്യദേവതയിൽ നിന്ന് എന്തെങ്കിലും കിട്ടേണ്ട ആവശ്യമുണ്ടോ ഭഗവാന്? ഇല്ല അല്ലേ. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, അതുകൊണ്ടാണ് എന്താണ് പറയുന്നത്, ഐശ്വര്യദേവത ഭഗവാനെ സേവിക്കുന്നു. ഭൗതിക ലോകത്തെ ആദ്യ ജീവവ്യക്തിയായ ബ്രഹ്മദേവനെ പരമദിവ്യോത്തമ പുരുഷൻ ഗർഭോദകസായി വിഷ്ണു ഭാവത്തിൽ തന്നെ സേവിക്കുന്നതിൽ ശാശ്വതമായി നിരതയായ ഭാഗ്യദേവതയുടെ ഗർഭത്തിൽ ഉത്ഭൂതനാക്കാതെ സ്വനാഭിയിൽ നിന്നും ഉദ്ഭവിക്കുന്ന താമരത്തണ്ടിൽ ഹേതുഭൂതനാക്കി. ഇത് വളരെ രസമായിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കാര്യമല്ലേ. നോക്കൂ, ഭഗവാൻ വന്നു കഴിഞ്ഞിട്ട് ലക്ഷ്മി ദേവി ഭാര്യയായിട്ട് കൂടെയുണ്ട്. പക്ഷെ ബ്രഹ്മാവിനെ സൃഷ്ടിച്ചത് എങ്ങനെയാണ്? ലക്ഷ്മി ദേവിയുടെ സഹായത്തോട് കൂടിയിട്ടാണോ? അല്ല. അവിടെ ഒരു സ്ത്രീ പുരുഷ ബന്ധേ വരുന്നില്ല എന്നുള്ളതാണ്. എന്താണ്? അപ്പൊ ഗർഭോദകസായി വിഷ്ണു ഭാവത്തിൽ തന്നെ സേവിക്കുന്നതിൽ എപ്പോഴും ഗർഭോദകസായി വിഷ്ണുവിനെ സേവിച്ചുകൊണ്ട് ലക്ഷ്മി ദേവി കൂടെ ഉണ്ട്. പക്ഷേ ഭാഗ്യദേവതയുടെ ഗർഭത്തിൽ നിന്ന് ഉത്ഭൂതനാക്കാതെ എന്താണ് ചെയ്തത്? തന്റെ നാഭിയിൽ നിന്നാണ്, ആ താമരത്തണ്ടിലാണ് ബ്രഹ്മാവിനെ ഉണ്ടാക്കിയത് അല്ലെ, ബ്രഹ്മാവിന്റെ സൃഷ്ടി നടത്തിയത്. ഇവയൊക്കെ ഭഗവാന്റെ പരമ സ്വാതന്ത്ര്യത്തെയും പരിപൂർണതയെയും കുറിച്ചുള്ള ചില ദൃഷ്ടാന്തങ്ങളാണ്. അപ്പൊ ഭഗവാൻ ഏതിനും, ഒരു സൃഷ്ടിക്ക് പോലും ആരെയും എന്താണ് പറയാ ആശ്രയിക്കുന്നില്ല. ഭഗവാൻ സ്വയമാണ് ഉണ്ടാക്കുന്നത് അല്ലെ. അതുപോലെ തന്നെ ഭഗവാൻ വന്നു, ആരുടെയും മകനായിട്ടാണ് കൃഷ്ണനായിട്ട് വന്നത്? ദേവകി മാതാവിന്റെയും വസുദേവന്റെയും കൂടി
അതായിട്ടാണ്. അപ്പോഴും എങ്ങനെയാണ് വന്നത്? ആദ്യം വസുദേവന്റെ ഹൃദയത്തിൽ വന്നു, അതിനുശേഷം ദേവകി മാതാവിന്റെ ഹൃദയത്തിൽ വന്ന് അവിടെ നിന്നാണ് വന്നത്. അപ്പൊ അവിടെയും എന്താണ് പറയുന്നത്? ഒരു സ്ത്രീ പുരുഷ ബന്ധേ വരുന്നില്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഭഗവാൻ ആരെയും ഒന്നിനെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അതിനുള്ള ഉദാഹരണങ്ങളാണ് ഇതൊക്കെ. അദ്ദേഹത്തിന് യാതൊന്നും തന്നെ ചെയ്യേണ്ടതായിട്ടില്ല എന്നത് അദ്ദേഹം അമൂർത്തകനെന്ന് അഥവാ നിർവ്യക്തികനെന്ന് അഥവാ വ്യക്തിശൂന്യനെന്ന് അർത്ഥമാക്കുന്നില്ല. അപ്പൊ ഇപ്പൊ ഇതിൽ നിന്ന് ഇപ്പൊ ഇവിടെ എന്താ പറയുന്ന പോയിന്റ് എന്താണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ശരിയാണ് ഭഗവാൻ ഒന്നിനെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ഒരു രൂപം ആവശ്യമില്ലല്ലോ എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാന് രൂപമില്ല എന്ന് വിശ്വസിക്കുകയാണ് അധികം പേരും. ഓക്കെ, കുറെ ആൾക്കാര് അതാണ്. പക്ഷെ എന്നാൽ അതല്ല അതിന്റെ അർത്ഥം. ഏത് രൂപം വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ഭഗവാനെ സ്വീകരിക്കാം എന്നുള്ളതാണ്. ഭഗവാന് രൂപമില്ല എന്നുള്ളതല്ല. ഭഗവാന്റെ കൃഷ്ണരൂപമാണ് ആദിമ രൂപമായിട്ടുള്ളത്. ആ രൂപത്തിൽ നിന്ന് വേറെ ഏത് രൂപം വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഭഗവാനെ സ്വീകരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു പ്രത്യേക രൂപത്തിൽ എന്നല്ല. ഭഗവാനെ മത്സ്യമായിട്ട് നമുക്ക് അറിയാം അല്ലെ, വരാഹമായിട്ട് അറിയാം, വാമനനായിട്ട് അറിയാം. അപ്പൊ വാമനൻ എന്ന് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സർക്കസിലൊക്കെ ആൾക്കാരെ കാണാം അല്ലെ, ജോക്കർ എന്നുള്ള മാതിരി ഹൈറ്റ് കുറഞ്ഞിട്ട് അല്ലെ. അപ്പൊ അങ്ങനത്തെ ഒരു ഭാവത്തിലാണ് ആ വാമന രൂപത്തിൽ വന്നിട്ടുള്ളത്. ഈ പരശുരാമ രൂപത്തിൽ വന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ എത്ര രൂപത്തിലാണ് ഭഗവാൻ വന്നിട്ടുള്ളത്? അപ്പൊ ഏത് രൂപം? നരസിംഹ രൂപത്തില് നോക്കൂ, മനുഷ്യനും അല്ല മൃഗവും അല്ലാത്ത രൂപത്തിൽ വന്നു ഭഗവാൻ. അപ്പൊ ഏത് രൂപം വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഭഗവാനെ സ്വീകരിക്കാം. അപ്പൊ ഏത് രൂപവും ഭഗവാന്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ് ഭഗവാന് നിർവ്യക്തികത അല്ലെങ്കിൽ നിർഗുണ എന്നൊക്കെ പറയുമ്പോൾ എല്ലാ ഗുണങ്ങളും ഭഗവാനിലുണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലാണ്ട് ഭഗവാന്റെ രൂപമില്ല എന്നുള്ളതല്ല. നിർവ്യക്തിഗതം എന്ന് പറയുമ്പോൾ എല്ലാ രൂപവും ഭഗവാനിൽ ഉള്ളിലുണ്ട്. ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് എടുത്ത് പറയാൻ പറ്റില്ല എന്നുള്ള പോലത്തെ ആ ഒരു കൺസെപ്റ്റിലാണ് അത് അങ്ങനെ പറയുന്നത്. അല്ലാതെ ഭഗവാന് വ്യക്തി രൂപം ഇല്ല എന്നുള്ളത് കൊണ്ടല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അത് വ്യക്തിശൂന്യൻ എന്ന് അർത്ഥമാക്കുന്നില്ല. ശാരീരികമായ പ്രയത്നം അഥവാ സ്വപ്രയത്നം കൂടാതെ ചെയ്യാൻ മാത്രം സർവ്വതും നിർവഹിക്കാൻ തക്ക വിധം ഭാവനാതീതമായ മായാശക്തിയാൽ അതീന്ദ്രിയമായി പരിപൂരിതനാണ് ഭഗവാൻ. അതാണ് എന്ത് വേണമെങ്കിലും സ്വന്തം ഇച്ഛയ്ക്ക് അനുസരിച്ച് ചെയ്യാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും അല്ലെ. ആകയാൽ ഭഗവാനെ യോഗേശ്വരൻ അഥവാ എല്ലാ യോഗശക്തികളുടെയും അധിപൻ എന്ന് വിശേഷിക്കുന്നു. നമ്മൾക്കിപ്പോ പല യോഗികളും ഇങ്ങനെ ചെയ്യാറുണ്ട്. ചിലർക്ക് വെള്ളത്തിന് മേലെ കൂടെ നടക്കാനായിട്ട് സാധിക്കും. ചിലർക്ക് ഇൻവിസിബിൾ ആയി, ഈ ഗന്ധർവന്മാർക്കൊക്കെ അങ്ങനത്തെ ഒരു സവിശേഷത ഉണ്ട് അത്രേ. അവർക്ക് എന്താ ചെയ്യാൻ പറ്റുക? അവർക്ക് നമ്മളുടെ മുമ്പിൽ നിന്ന് മറയാനായിട്ട് സാധിക്കും. അങ്ങനെ ആ ഒരു എന്താ കാണാൻ പറ്റാത്ത രീതിയിലുള്ള രൂപം നമ്മൾക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ള പോലെ നമ്മൾ അങ്ങനെ ആവാൻ സാധിക്കും ഇത്രേ. അങ്ങനെ പലർക്കും പല യോഗശക്തികളുണ്ട്. പക്ഷെ ഈ യോഗശക്തികളും ആരുടെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ളതാണ്? ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാൻ എപ്പോ വേണമെങ്കിലും എത്ര വേണമെങ്കിലും ചെറുതാവാൻ പറ്റും, എത്ര വേണമെങ്കിലും വലുതാവാൻ പറ്റും. ഉത്തരയുടെ ഗർഭത്തിൽ പോയപ്പോ ഭഗവാന്റെ വലിപ്പം എത്രയായിരുന്നു? ഹരേ കൃഷ്ണ, എത്രയായിരുന്നു? നമ്മുടെ തള്ളവിരലില്ലേ, തള്ളവിരലിന്റെ അത്രയ്ക്കാണ് എന്നാണ് പറയുന്നത് കേട്ടോ ഭഗവാന്റെ വലിപ്പം എന്ന് പറയുന്നത്. അതാണ് ഇവിടെ. അതുകൊണ്ടാണ് എല്ലാ യോഗശക്തികളുടെയും അധിപൻ എന്ന് ആരെ പറയുന്നത്? ഭഗവാനെ പറയുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്ത ശ്ലോകം. അപ്പൊ എന്താണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, എല്ലാത്തിന്റെയും ഉദ്ഭവസ്ഥാനം എന്ന് പറയുന്നത് ഭഗവാനാണ്. ഭഗവാനാണ് എല്ലാത്തിനെയും നിലനിർത്തുന്നത്. അപ്പൊ ഇപ്പൊ ഇനി നിങ്ങൾ ഭാഗവതം ഇത്ര ഒക്കെ പഠിക്കുമ്പോൾ അത് ഏതുമായിട്ട് അത് ഇതിന് ബന്ധപ്പെട്ടുള്ള ഭഗവത്ഗീത ശ്ലോകങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി പഠിക്കാൻ നോക്കുക കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ ഏതൊക്കെയാ വരുന്നത്? അഹം സർവസ്യ പ്രഭവോ അത്ത സർവം പ്രവർത്തതേ എന്നുള്ള ശ്ലോകം ഇതിൽ വരുന്നതാണ്. ഭഗവാനാണ് എല്ലാം, ഭഗവാനിൽ നിന്നാണ് എല്ലാം വരുന്നത്. അത് എത്രാമത്തെ ശ്ലോകം ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ചതുർശ്ലോകി ഭഗവത്ഗീതയുടെ 10:8 അല്ലേ? 10:8 വരുന്നുണ്ട് ഭഗവാനാണ് എല്ലാം എന്നുള്ളത്. അതുപോലെ തന്നെ ഭഗവാൻ തന്നെയാണ് എല്ലാം നിലനിർത്തുന്നത്. അതുപോലെ ഭഗവാന് മേലെ ഭഗവാന്റെ ശക്തിയാണ് എല്ലാം. ദേവികേഷ ഗുണമയി മമമായ ദുരത്യ മാമേവായേ പ്രപത്യന്തേ മായാമേതാം തരന്തിത. അതിലെന്താ പറയുന്നത്? ഈ മായാശക്തി എന്ന് പറയുന്നത് ഭഗവാന്റെയാണ്. അതുകൊണ്ട് നമ്മൾക്ക് അതിനെ കീഴ്പ്പെടുത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഭഗവാനിലെല്ലാം സമർപ്പിക്കുന്ന ഒരാൾക്ക് എന്താണ്? ശരണാഗതി പ്രാപിച്ച ഒരാൾക്ക് ഭഗവാനിലെത്താനുള്ള വഴി കാണിച്ചു തരും എന്നുള്ളതാണ് ആ ശ്ലോകം പറയുന്നത്. ഇതെല്ലാം ബന്ധപ്പെടുത്താം കേട്ടോ ഇവിടെ. ഈ ശ്ലോകം 21-ാമത്തെ ശ്ലോകമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ സൃഷ്ടം
ജഗദ്വിരിഞ്ചോപഹൃതാർഹണാംഭഃ തേശം പുനാത്യന്യതമോ മുകുന്ദാത് തേശം ഓ നാമലോകേ ഭഗവത്പദാർത്ഥഃ ഹരേ കൃഷ്ണ. അഥ ആകയാൽ അപി നിശ്ചയമായും യത് ആരുടെ പാദനഖങ്ങൾ അവസൃഷ്ടം ഉദ്ഭവിക്കുന്നു ജഗത് വിശ്വപ്രപഞ്ചം വിരിഞ്ച ബ്രഹ്മാവ് ഉപഹൃത ശേഖരിച്ചു അർഹണ ആരാധിക്കുക അംഭഃ ജലം സസമേതം ഈശം ശിവൻ പുനാദി പവിത്രമാക്കുന്നു അന്യതമഃ മറ്റാരാണ് മുകുന്ദാത് പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാനല്ലാതെ കഹ ആര് നാമാനാമം ലോകെ ഈ ലോകത്ത് ഭഗവത് പരമപുരുഷൻ പദസ്ഥാനം അർത്ഥ മൂല്യം വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ. നമ്മൾ നോക്കിയിരുന്ന ശ്ലോകം എത്രയാണ്? വല്ലാതെ ബാക്കിലേക്ക് പോയി. 21 അപ്പൊ ഇതിലെന്താ പറയണെന്നുണ്ടെങ്കിൽ ശിവഭഗവാനെയാണ് പറയുന്നത്. ശിവഭഗവാനോടാണ് തട്ട്. ശിവഭഗവാന്റെ എവിടെയാണ് നമ്മൾക്ക് ഗംഗാദേവി ഉള്ളത്? തലയിൽ. അപ്പൊ എന്തുകൊണ്ടാണ് ശിവഭഗവാൻ തലയില് ഗംഗാദേവിയെ വഹിച്ചിട്ടുള്ളത്? ഭൂമിദേവിക്ക് താങ്ങാൻ പറ്റാത്തതുകൊണ്ട്. അത് എവിടെന്നാ വരുന്നത് ഗംഗാദേവി? ഭഗവാന്റെ ഭഗവാന്റെ പാദങ്ങളിൽ നിന്നാണ് വരുന്നത് അല്ലെ? അത് എങ്ങനെയാണ് വന്നെന്ന് പറയുമ്പോ കഥ പറയുമ്പോ നമ്മൾ പറയാറുണ്ട്, വാമനൻ 3ാമത്തെ ആ കാലടി വെച്ചപ്പോ എവിടെയാ വെച്ചത്? അല്ല, ആദ്യത്തെ കാലടി വെക്കുമ്പോ അത് ആദ്യല്ലേ സ്വർഗത്തിന്റെ ഇതിലേക്ക് പോകുന്നത്, അവസാന പാതാളത്തിലേക്കല്ലേ? ആ കാലടി വെച്ച് കഴിഞ്ഞപ്പോ എന്താ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ആ ഒരു ലെയർ ഉണ്ട് അല്ലെ? നമ്മുടെ പ്രപഞ്ചത്തിനൊക്കെ 7 ലെയർ ഉണ്ടെന്നല്ലേ പറയുന്നത്? അതായത് നമ്മളുടെ 7 സൃഷ്ടിച്ചിട്ടുള്ള ഇതാണ് വരുന്നത്. പഞ്ചഭൂതങ്ങളും മനസ്സും അഹങ്കാരവുമാണ് ഈ 7 ലെയറുകളായിട്ട് വരിക കേട്ടോ. അപ്പൊ അതിനെ ഇതായിട്ട് തകർത്ത് അതെന്ത് വന്നു? ആത്മീയ ലോകത്തിന്റെ അവിടെ എത്തി എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ നിന്ന് എന്തുണ്ടായി? ആ ജലം താഴത്തേക്ക്, ഗംഗാദേവി താഴത്തേക്ക് വരാൻ തുടങ്ങി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോഴാണ് ആര് ചെയ്യുന്നത്? ഭൂമിയെ നശിപ്പിക്കരുത്, അത് മുഴുവൻ അത്രയും ഫോഴ്സ് ആയിട്ട് ആ വെള്ളം മുഴുവൻ വന്നു കഴിഞ്ഞാൽ ഭൂമിദേവി നശിച്ചു പോകും എന്നുള്ളതാണ്. അത്രയും ഒരു വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞിട്ട് അപ്പം ശിവൻ വന്നു കഴിഞ്ഞിട്ട് അതിനെ തലയിൽ വഹിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ അതിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത് കേട്ടോ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലാതെ മറ്റാരാണ് പരമപുരുഷൻ എന്ന നാമത്തിന് തികച്ചും അർഹനായിട്ടുള്ളത്? ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദനഖങ്ങളിൽ നിന്നും ഉദ്ഭവിക്കുന്ന, കണ്ടോ, നഖം ആണ്. പാദനഖങ്ങളിൽ നിന്നും ഉദ്ഭവിക്കുന്ന ജലം ശിവന് ആരാധനീയമായ സ്വാഗതം അരുളുവാനായി ബ്രഹ്മാവ് ശേഖരിച്ചു. അതേ ജലം ശിവൻ ഉൾപ്പെടെയുള്ള സമഗ്ര പ്രപഞ്ചത്തെയും പരിശുദ്ധമാക്കുന്നു. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പൊ ബ്രഹ്മാവ് എന്താ ചെയ്തത്? ബ്രഹ്മലോകത്തേക്ക് വരികയാണ് ആ വെള്ളം. അപ്പൊ എന്ത് ചെയ്തു? ശിവന് ആരാധനീയമായ ശിവനെ സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ബ്രഹ്മാവ് അത് ശേഖരിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് ശിവദേവൻ എന്ന് പറയുന്നത് ആരാണ്? വൈഷ്ണവാനം യഥാശംഭു എന്നാണ് പറയുക അല്ലെ? ഏറ്റവും ഉത്തമനായിട്ടുള്ള വൈഷ്ണവനാണ്. ഏറ്റവും ഇതായിട്ടുള്ള കൃഷ്ണഭക്തൻ എന്ന് പറയുന്നത് ആരാണ്? ശിവദേവനാണ്, മഹാദേവനാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? അദ്ദേഹം തലയിലാണ് ആ ഭഗവാന്റെ പാദങ്ങളിൽ നിന്ന് വരുന്ന ജലത്തിനെ വേറെ എവിടെയല്ല പിടിക്കുന്നത്. എന്തുകൊണ്ടാണ്? തന്റെ ജടയിലാണ്, തലയിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അതിന് അത്രയും പവിത്രതയാണ്. ഭഗവാന്റെ ആ പാദങ്ങളെ തൊട്ടിട്ടുള്ള ജലമാണ് എന്നുള്ളതാണ് അതിന്റെ പ്രാധാന്യം. അപ്പം അത് ശിവദേവനെ മാത്രമല്ല ഈ സമഗ്ര പ്രപഞ്ചത്തിനെയും ശുദ്ധമാക്കുന്നു. കാരണം ഭഗവാന്റെ പാദസ്പർശനം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാല് അത് അത്രയും പരിശുദ്ധമാകുന്നു എന്നുള്ളതാണ് ഇവിടെ അർത്ഥമാകുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അജ്ഞന്മാരാൽ വേദശാസ്ത്രങ്ങളിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ള അസംഖ്യം ദേവന്മാരുടെ സങ്കല്പം തന്നെ പൂർണ്ണമായും തെറ്റാണ്. ഭഗവാൻ ദ്വൈതനല്ലാത്ത ഏകനും അതേസമയം അസംഖ്യം രൂപങ്ങളിൽ അഥവാ നിരവധി രീതികളിൽ സ്വയം വിസ്തരിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് പറയാൻ ഭഗവാൻ ഇങ്ങനെയാണ് ഏകനാണെന്ന് പറയാൻ പറ്റുക.
പിന്നെ ഭഗവാൻ എത്രയോ രൂപത്തിലാണ് വരുന്നത്. നമ്മൾ ലീലാവതാരങ്ങളിൽ തന്നെ 10 അവതാരങ്ങൾ കണ്ടു കഴിഞ്ഞു അല്ലെ, പല രൂപത്തില് പല ഭാവത്തില് കാണുന്നു. അതുപോലെ തന്നെ അസംഖ്യം എന്തുണ്ട്, ശക്താവേശ അവതാരങ്ങളുണ്ട്. കപിലമുനി ഉണ്ട്, നമ്മൾ വ്യാസദേവനുണ്ട്, നാരദനുണ്ട്, എത്രയോ പേര് വേണമെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ നിരത്തി പറഞ്ഞുകൊണ്ടിരിക്കാം അല്ലെ, ഭഗവാന്റെ ശക്താവേശ അവതാരങ്ങളായിട്ട്. അപ്പം അതുപോലെ തന്നെ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നുള്ള രൂപത്തിലെ ഭഗവാൻ എന്താണ് ഗുണാവതാരമായിട്ടുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ അതുപോലെ മന്വന്തര അവതാരങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് അവതാരങ്ങളായിട്ട് ഭഗവാൻ വരുന്നുണ്ട്. അപ്പൊ പിന്നെ ഭഗവാൻ എങ്ങനെയാണ് ഏകനായിട്ട് എന്ന് പറയാൻ പറ്റുക എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ അതാണ് ദ്വൈതനല്ലാത്ത ഏകനും. പക്ഷെ അതാണ് ഭഗവാന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഭഗവാൻ വിസ്തരിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ രൂപത്തിലോ ഭാവത്തിലോ ഒരു മാറ്റം വരുന്നില്ല. ഭഗവാൻ എപ്പോഴും ഏകനായിട്ട് തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ 16,108 ഭാര്യമാര് ഭഗവാൻ ഉണ്ടായിരുന്നു അല്ലെ, കൃഷ്ണാവതാരത്തില്. എന്നാൽ പോലും ഏറ്റവും വലിയ ബ്രഹ്മചാരി ആയിട്ടുണ്ടാവുന്നത് ആരാണ്? കൃഷ്ണനാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ബ്രഹ്മചാരി, എന്തുകൊണ്ടാണ് ബ്രഹ്മചാരി എന്ന് പറയുന്നത്? നമ്മളൊരു ഗൃഹസ്ഥൻ എന്നല്ലേ പറയണ്ടേ ഭഗവാനെ? എന്തുകൊണ്ട് ബ്രഹ്മചാരി? അപ്പൊ ഭഗവാൻ വന്നു കഴിഞ്ഞിട്ട് ഭഗവാന്റെ അതീന്ദ്രിയ ദേഹമാണ്, നമ്മളുടെ മാറിയിട്ടുള്ള ഇതല്ല, ഭൗതിക ദേഹമല്ല ഭഗവാന്റെ. അപ്പൊ അതുമായിട്ടുള്ള എല്ലാ കണക്ഷനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആത്മീയമായിട്ടുള്ള ബന്ധങ്ങളാണ്, ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളല്ല, ഒരു ശരീര ബന്ധങ്ങളല്ല അവിടെ ഭഗവാനുമായിട്ട് ഉണ്ടാവുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതേസമയം അസംഖ്യം രൂപങ്ങളിൽ അഥവാ നിരവധി രീതികളിൽ സ്വയം വിസ്തരിക്കുകയും ചെയ്യുന്നു. ഈ പരമാർത്ഥത്തെ വേദങ്ങളിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഭഗവാന്റെ അത്തരം വിസ്തരണങ്ങൾ അനന്തമാണ്. എന്നാൽ അവയിൽ ചിലത് ജീവസത്തകളാകുന്നു. ജീവസത്തകൾ ഭഗവാന്റെ പൂർണ്ണ അധികാരമുള്ള വിസ്തരണങ്ങളെ പോലെ അത്രത്തോളം ശക്തരല്ല. അപ്പൊ നമ്മളെ ജീവസത്തകളാണ് അല്ലെ. അപ്പൊ ജീവസത്തകളും ഭഗവാന്റെ എന്താംശങ്ങൾ എന്നാ പറയുക അതിന്? വിഭിന്നാംശം എന്നാണ് പറയുക. അതായത് ഭഗവാൻ അവതാരങ്ങളായിട്ട് വരുമ്പോൾ അതിനെ പറയുന്നത് സ്വാംശം എന്നാണ്. ഭഗവാൻ സ്വയമായിട്ട് വരികയാണ് അല്ലെ, അത് ഭഗവാനിലേക്ക് തന്നെ തിരിച്ചു പോവാം. എന്നാൽ വിഭിന്നാംശങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനിലേക്ക് ഒരിക്കലും തിരിച്ചു പോകുന്നില്ല. അതായത് ഭഗവാനുമായിട്ട് ലയിക്കുന്നില്ല, നമ്മള് ഭഗവാനായി മാറുന്നില്ല, നമ്മൾ നമ്മളായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ പറയും, ഇപ്പൊ നമ്മളുടെ പ്രപഞ്ചം അവസാനിക്കുന്ന സമയത്ത് അനിഹിലേഷൻ വരും അല്ലെ, ആ സമയത്ത് പ്രളയം വരുന്ന സമയത്ത് നമ്മൾ എവിടേക്കാ പോകുന്നത്? ഗർഭോദയ വിഷ്ണുവിന്റെ ഉദരത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളത് നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ ഉള്ളിലേക്ക് തന്നെയല്ലേ പോകുന്നത്. പക്ഷെ എന്താ പറയണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഉദരത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിലും നമ്മൾ നമ്മളായിട്ട് തന്നെയാണ് അവിടെ ഉള്ളത്. ഒരു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് പോലെയാണ് അടുത്ത സൃഷ്ടി നടക്കുന്ന സമയത്ത് നമ്മൾ പുറത്തേക്ക് വരുന്നത് എന്നാണ് പറയുന്നത്. നമ്മൾ ഒരിക്കലും ഭഗവാനുമായിട്ട് ചേരുന്നില്ല, ഭഗവാനായി മാറുന്നില്ല. അതാണ് വ്യത്യാസം, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ വിസ്തരണങ്ങളെ പോലെ അത്ര ശക്തരല്ല. ആകയാൽ 2 വിധത്തിലുള്ള വിസ്തരണങ്ങളുണ്ട്. ബ്രഹ്മാവ് പൊതുവെ ജീവസത്തകളിൽ ഒരാളാകുന്നു, എന്നാൽ ശിവൻ ഭഗവാനും ജീവസത്തകൾക്കും മധ്യയുള്ള മാധ്യമമാകുന്നു. അപ്പൊ ശിവനെ വന്നു കഴിഞ്ഞിട്ട് എപ്പോഴും നോക്കൂ, ഇപ്പൊ ഈ ബ്രഹ്മലോകം മുഴുവൻ നശിക്കുമ്പോൾ ആ സമ്പൂർണ്ണ പ്രളയം വരുമ്പോഴും ശിവലോകം മുഴുവനായിട്ട് നശിക്കുന്നില്ല. കാരണം നിങ്ങൾ ആ ഗോലോക ചാർട്ട് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ശിവലോകം എന്ന് പറയുന്നത് പകുതി നമ്മളുടെ ഭൗതിക ലോകത്തിലും പകുതി ആത്മീയ ലോകത്തിലുമായിട്ടാണ് ഉണ്ടാവുക. അപ്പൊ ആ ആത്മീയ ലോകത്തിലുള്ള ഭാഗം ഒരിക്കലും നശിക്കുന്നില്ല. അപ്പൊ ശിവൻ ഒരിക്കലും നശിക്കുന്നില്ല, ബ്രഹ്മാവ് വരയ്ക്കുവാണ് നശിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ശിവദേവനെ വന്നു കഴിഞ്ഞിട്ട് ഒരു ഭൗതിക ബ്രഹ്മാവിനെ പോലെയോ ഇന്ദ്രനെ പോലെയോ ഭൗതിക ലോകത്തിലുള്ള ദേവന്മാരാണ് എന്നുള്ളത് നമ്മൾക്ക് പറയാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ശിവനെ നമ്മൾ കൃഷ്ണനാണെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ കൃഷ്ണനല്ല എന്നും പറയാൻ പറ്റില്ല എന്നുള്ള ഒരു ഭാവമാണ് എപ്പോഴും ശിവദേവനുള്ളത് എന്നുള്ളതാണ്. ഈക്വലും ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, എന്നാൽ വേർതിരിച്ചും പറയാൻ പറ്റില്ല എന്നുള്ള മരുത്ത്. അതാണ് പറയുന്നത് പാലും തൈരുമാരത്തെ ഒരു ബന്ധമാണ് അല്ലെ, ശിവനും കൃഷ്ണനും നല്ല ആ ലെവലിൽ വരുമ്പോ വരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ഭഗവാനും ജീവസത്തകൾക്കും മധ്യയുള്ള ഒരു മാധ്യമമാകുന്നു എന്നുള്ളത്. ദേവന്മാരിൽ വെച്ച് ഏറ്റവും പ്രമുഖരായ ശിവനും ബ്രഹ്മാവും പോലും ഒരിക്കലും പരമദിവ്യോത്തം പുരുഷൻ വിഷ്ണു ഭഗവാന് സമാനരോ അധീനരോ അതീതരോ അല്ല. ഐശ്വര്യദേവതയായ ലക്ഷ്മി, ബ്രഹ്മാവ്, ശിവൻ എന്നിങ്ങനെ അതിശക്തരായ സർവ്വദേവന്മാരും വിഷ്ണു അഥവാ ശ്രീകൃഷ്ണ ഭഗവാനെ സേവിക്കുന്നതിൽ അഥവാ ആരാധിക്കുന്നതിൽ നിരതരായിരിക്കുന്നു. അവരെപ്പോഴും ഭഗവാന്റെ ധ്യാനത്തിലാണ് ഉള്ളത്. ആകയാൽ യഥാർത്ഥത്തിൽ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മുകുന്ദനേക്കാൾ അഥവാ ശ്രീകൃഷ്ണ ഭഗവാനേക്കാൾ അത്യന്തം ശക്തരായവർ ആരാണ്? ഭാഗ്യദേവതയായ ലക്ഷ്മിയും ബ്രഹ്മാവും ശിവനും സ്വച്ഛന്ത ശക്തരല്ല. അവരെല്ലാം പരമപുരുഷന്റെ വിസ്തരണങ്ങളെ പോലെ മാത്രം ശക്തരും ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ നിരതരായവരുമാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അവരെപ്പോഴും അതുകൊണ്ട് അവരും ജീവസത്തകളാണ്. അതായത് ശിവദേവനെ മാത്രമാണ് കുറച്ചും കൂടി മേലതായിട്ട്, ബാക്കി എല്ലാവരും ജീവസത്തകളുടെ ലെവൽ തന്നെയാണ് ഉണ്ടാവുക കേട്ടോ. അപ്പൊ ഭഗവാന്റെ ആരാധനീയ ഭഗവത് ഭക്തരുടെ 4 സമ്പ്രദായങ്ങൾ നിലവിലുണ്ട്. അവയിൽ ബ്രഹ്മസമ്പ്രദായം, രുദ്രസമ്പ്രദായം, ശ്രീ സമ്പ്രദായം എന്നിവ യഥാക്രമം ബ്രഹ്മാവ്, ശിവലക്ഷ്മി എന്നിവരിൽ നിന്നും നേരിട്ട് അവരോഹണം ആകുന്നു. അപ്പൊ അത് ലക്ഷ്മി എന്ന് വരുന്നതാണ് ശ്രീ സമ്പ്രദായം എന്ന് വരുന്നത്. ശിവൻ എന്ന് പറയുന്നത് എന്താണ്? രുദ്ര സമ്പ്രദായം. അതുപോലെ ബ്രഹ്മാവിൽ നിന്ന് വരുന്നതാണ് ബ്രഹ്മ സമ്പ്രദായം. നമ്മൾ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മമത്വ ഗൗഡിയ സമ്പ്രദായമാണ്.
ബ്രഹ്മാവിന് താഴെയാണ് മധ്വാചാര്യ വരുന്നത്. നാരദർക്കൊക്കെ താഴെയായിട്ട് വരും. അപ്പൊ ആ മധ്വാചാര്യരുടെ പരമ്പരയായിട്ടാണ് നമ്മൾ വരുന്നത്. ഇനി ശ്രീ സമ്പ്രദായം എന്ന് പറയുന്നതാണ് നമ്മുടെ രാമാനുജാചാര്യരുണ്ടല്ലോ, അവരിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. ഇനി രുദ്ര സമ്പ്രദായം എന്ന് പറയുന്നത് ശിവന്റെ താഴെ വരുന്നതാണ്. അതുപോലെ അതിനുശേഷം സനാതന കുമാരന്മാരിൽ നിന്ന് വരുന്നതാണ് കുമാര സമ്പ്രദായം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളുടെ കലിയുഗത്തിൽ ഇപ്പോ എന്ന് പറയുമ്പോൾ ശ്രീ സമ്പ്രദായവും നമ്മുടെ ബ്രഹ്മ ഗൗഡിയ സമ്പ്രദായവുമാണ് പ്രബലമായിട്ടുള്ളത്. മറ്റേതൊക്കെ പേരിനാണ്, അത് ഫോളോ ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും. അങ്ങനെയാണ് ഉള്ളത് കേട്ടോ. ഇനി യഥാർത്ഥ ഈ 4 സമ്പ്രദായങ്ങളും എന്തിനാണ് ശ്രമിക്കുന്നത്? ഈ 4 സമ്പ്രദായം എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്നത്? ഹരേ കൃഷ്ണ. കേട്ടില്ല മാതാജി, എന്താ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നെങ്കിൽ രുദ്ര സമ്പ്രദായമാണെങ്കിലും സ്ത്രീ സമ്പ്രദായമാണെന്നുണ്ടെങ്കിലും കൃഷ്ണാബോധം വളർത്തുകയാണ് ചെയ്യുന്നത്. ഭഗവാനിലേക്ക് എങ്ങനെ എത്താമെന്ന് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ 4 സമ്പ്രദായവും ഭഗവാനിലേക്ക് എത്താനുള്ള വഴികളാണ് പഠിപ്പിക്കുന്നത്. അല്ലാണ്ട് ഇപ്പൊ ശിവനായതുകൊണ്ട് ശിവന്റെ അടുത്തേക്ക് എത്താനല്ല, അതുപോലെ ലക്ഷ്മി ആയതുകൊണ്ട് ലക്ഷ്മിയുടെ അടുത്ത് എത്താനല്ല നമ്മളെ പഠിപ്പിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ ഈ യഥാർത്ഥമായ 4 സമ്പ്രദായങ്ങളും ഇപ്പോഴും നാളിതുവരെയും ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ ഔചിത്യ നിഷ്ഠയോടുകൂടി ഏർപ്പെട്ടിരിക്കുന്നു. ശ്രീ സമ്പ്രദായത്തിലെ ആർക്കെങ്കിലും അറിയോന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മള് ട്രിച്ചി ശ്രീരംഗം അമ്പലം ഉണ്ടല്ലോ, ആ അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ട് നമ്മള് ഇതിനെ ചക്രോ അത് നമ്മൾക്ക് ഇങ്ങനെ കുത്തി ഇത് മുദ്ര കുത്തണമാര് കുത്തും. നമ്മൾ അതിനെ കുറിച്ച് ഇതൊക്കെ ചെയ്യണം. നമ്മൾക്ക് ഭാഗവതം കുറച്ചൊക്കെ പഠിക്കണം. അതിൻ്റെതായിട്ടുള്ള ചിട്ടകളുണ്ട്. നമ്മളിപ്പോ ഇതിലും ഇസ്കോണിലാണെന്നുണ്ടെങ്കിലും നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട് ദീക്ഷ എടുക്കാനായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഇന്റർവ്യൂ പാസ് ആവണം. അതിന് മുമ്പ് നമ്മൾ കുറെ കാര്യങ്ങൾ, നമ്മൾ കുറെ ക്വസ്റ്റ്യൻസ് തന്നു കഴിഞ്ഞിട്ട് അതിനൊക്കെ ആൻസർ നമ്മൾ മര്യാദയ്ക്ക് എഴുതണം. ഒരു ടെസ്റ്റ് മാതിരി അങ്ങനെയുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾക്ക് ഇത് കിട്ടുള്ളൂ. ഒരു ഫസ്റ്റ് ഇനീഷ്യേഷൻ എന്ന് പറഞ്ഞത് ഹരിനാമ ഇനീഷ്യേഷൻ. ഇനി രണ്ടാമത്തെ ഇനീഷ്യേഷൻ വരുന്നത് അത് കുറച്ചും കൂടി ബ്രാഹ്മണിക്കൽ ഇനീഷ്യേഷൻ എന്നാണ് അതിന് പറയുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ബ്രാഹ്മണന്റെ പോലെ ഭഗവാന് പൂജ ചെയ്യാനുള്ള ആ ഒരു അറിവിലേക്ക് നമ്മൾ എത്തുകയാണ് ചെയ്യുന്നത്. അത് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഡീപ്പാണ് കേട്ടോ. ശരിക്കും 3 കാൻഡോ ഇത് ഭാഗവതം മറ്റുള്ളവരെ കൊണ്ട് വായിപ്പിക്കണം, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് കുറെ. എനിക്ക് ഓവറായിട്ട് അറിയില്ല അതിനെക്കുറിച്ച്. ആദ്യത്തെ ഇതെന്ന് പറയുന്നത് നമ്മൾ ഭാഗവതം ഫസ്റ്റ് കാൻഡോ ഫുൾ നമ്മൾ വായിച്ചിട്ടുണ്ടാവണം, അതിനെക്കുറിച്ച് അറിയണം, ഭഗവത്ഗീത അറിയണം. അതുപോലെ തന്നെ നമ്മളുടെ ഇത് ഉപദേശാമൃതമൊക്കെ നിങ്ങൾ പഠിച്ചവരായിരിക്കും. ഉപദേശാമൃതം, ഭക്തിരസാമൃത സിന്ധു, ഈശോപനിഷത്ത്, ഇതിനെ കുറിച്ചുള്ള അറിവ് നമ്മൾക്ക് ഉണ്ടാവണം എന്നുള്ളതാണ്. പിന്നെ നമ്മൾ യമനിയമങ്ങൾ പാലിക്കണം, 16 റൗണ്ട് എല്ലാ ദിവസവും ജപിക്കണം എന്നുള്ളതൊക്കെയാണ്. അപ്പൊ ഇതുപോലെ തന്നെ സ്ത്രീ സമ്പ്രദായത്തിലും ഉണ്ട്. അപ്പൊ അത് പൊതുവെ അവിടെ പോയി കഴിഞ്ഞാൽ ശരിക്കും അത് എന്റെ പ്രധാന കേന്ദ്രമായിട്ട് നമ്മൾ പറയുക ശ്രീരംഗ അമ്പലമാണ് കേട്ടോ. ഇനി യഥാർത്ഥമായ 4 സമ്പ്രദായങ്ങളും ഇപ്പോഴും ഇതുവരെയും ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ ഔചിത്യ നിഷ്ഠയോടുകൂടി ഏർപ്പെട്ടിരിക്കുന്നു. മാത്രവുമല്ല അവയെല്ലാം തന്നെ മുകുന്ദനെ ശ്രീകൃഷ്ണ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായി ഉദ്ഘോഷിക്കുകയും മറ്റൊരു വ്യക്തിത്വ വിശേഷവും ഭഗവാന് സമാനരായോ അതീതരായോ ഇല്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് നമ്മൾക്ക് പറയുന്ന ശ്ലോകങ്ങളുണ്ട് കേട്ടോ. ഇതിലാണ് എന്താണ് അത്രയും ലക്ഷ്മിമാർ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ പാദസേവനം ചെയ്യുകയാണ് എന്നുള്ളതാണ് പറയുന്നത്. അതിലും ചിന്താമണി പ്രകര സത്മത പറഞ്ഞിട്ടൊരു ശ്ലോകം ഉണ്ട് അല്ലെ. ആ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അനേകം ശത ആണ്, സഹസ്ര ശത എന്നാണ് പറയുന്നത്. അത്രയും ലക്ഷ്മിമാരാണ് ഭഗവാന്റെ പാദസേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് എന്താ വേണ്ടത്? ഇപ്പൊ നമ്മളോട് എന്താ പറയണെന്നുണ്ടെങ്കിൽ ഏത് മാർഗത്തിൽ കൂടിയാണെന്നുണ്ടെങ്കിലും ഭഗവാന്റെ ശരണാഗതിയിൽ എത്തണം എന്നുള്ളതാണ് നമ്മളെ ഇത് പഠിപ്പിക്കുന്നത്, ഈ ശ്ലോകങ്ങൾ പഠിപ്പിക്കുന്നത്. ഇനി 22ാമത്തെ ഇതാണ് ശ്ലോകമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രാനുരക്ത സഹസൈവ ധീര വ്യാപ്യോ ഹ്യദേഹാദിഷു സംഗമൂഢം പ്രജന്തി തത്പര ഹരേ കൃഷ്ണ. എത്ര ആരോടാണോ അനുരക്താഹ അനുരക്തരായിരിക്കുന്നത്, സഹസ വളരെ പെട്ടെന്ന്, ഏവാ നിശ്ചയമായും, ധീരാധീരന്മാർ ആത്മനിയന്ത്രണമുള്ളവർ,
വ്യപൂഹ്യ പരിത്യജിക്കുന്നു, ദേഹ സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ ശരീരത്തിനെയും, ആദിഷു ബന്ധപ്പെട്ട, സംഘം സംസർഗം, ഊഢം കൈക്കൊള്ളുക, പ്രജന്തി ഗമിക്കുക, തത് പരമഹംസ്യം പരമ പരിപൂർണതാവസ്ഥ, അന്ത്യം അതിന് ഉപരിയായി, യസ്മിൻ ഏതിൽ, അഹിംസ അഹിംസ, ഉപശമഃ പരിത്യാഗം, സ്വധർമ്മഃ സ്വധർമ്മം. വിവർത്തനം ശ്രീല പ്രപാദിക്ക് ജയ്. ഭഗവാനുമായുള്ള ബന്ധം ദൃഢീകൃതമായ ആത്മനിയന്ത്രണമുള്ള ധീരന്മാർ വളരെ പെട്ടെന്ന് തന്നെ എല്ലാ ഭൗതിക ബന്ധനങ്ങളും, അതായത് സ്ഥൂലമായ ശരീരവും സൂക്ഷ്മമായ മനസ്സും ഉൾപ്പെടെയുള്ള എല്ലാം ഉപേക്ഷിച്ച് അക്രമരാഹിത്യത്തിനും അഹിംസയ്ക്കും ആത്മപരിത്യാഗത്തിനും വളരെ പ്രാധാന്യമുള്ള സന്യാസ ജീവിതക്രമത്തിന്റെ പരമപരിപൂർണതയ്ക്കായി തൽക്ഷണം ഗമിക്കുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനുമായിട്ടുള്ള ബന്ധം, മറന്നുപോയി ബന്ധം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ് ആ ഭഗവാന്റെ അടുത്തെത്തണം എന്നുള്ള രീതിയിൽ നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ട് ഏത് ലെവലിൽ എത്തണം? ആത്മനിയന്ത്രണമുള്ള ലെവലിലേക്ക്, അതായത് എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മളുടെ അധീനത്തിലാണ് എന്നുള്ള മാരത്തെ ഒരു ലെവലിലേക്ക് നമ്മളെ എത്തുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ലെവലെത്തുന്ന ആൾക്കാരെയാണ് ധീരന്മാർ എന്ന് പറയുന്നത്. ആ ധീരന്മാരെ എന്ത് ചെയ്യുന്നു? എല്ലാ ഭൗതിക ബന്ധങ്ങളും അവർക്ക് വിരക്തി തന്നെ വരും. ആ വിരക്തി വന്നിട്ട് എന്തുണ്ട് ചെയ്യുന്നു? എല്ലാം ഉപേക്ഷിച്ചിട്ട്, സ്ഥൂല ശരീരവും സൂക്ഷ്മമായ മനസ്സുൾപ്പെടെയുള്ള എല്ലാം ഉപേക്ഷിച്ചിട്ട് എന്ത് ചെയ്യുന്നു? ഭഗവാന് വേണ്ടിയിട്ട് ഒരു സന്യാസ ജീവിതക്രമം സ്വീകരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് വീടും, അപ്പൊ നമ്മൾ പല ലെവലുകൾ നിങ്ങൾ പറയാറുണ്ട് അല്ലെ, കുടീച്ചക്ക ബഹൂത്തക്ക എന്നൊക്കെ പറഞ്ഞിട്ട് അറിയാമോ? പരിവ്രജകാചാര്യ, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പരമഹംസ എന്നുള്ള ലെവലിലേക്ക് എത്തുന്നത്. അപ്പൊ അതില് അത് കുടീച്ചക്ക എന്ന് പറയുന്നത് നമ്മൾ വീട് വിട്ടിട്ട് പോകും, പക്ഷെ വീട്ടിൽ നിന്നുള്ള ഭക്ഷണമൊക്കെ കഴിക്കാം. അതായത് വീട്ടിൽ താമസിക്കില്ല, പുറത്തു പോയി താമസിക്കുന്നു, അതായത് വീടുമായിട്ട് ബന്ധങ്ങൾ ഉപേക്ഷിക്കുക, ആദ്യത്തെ ശ്രമം എന്നുള്ള ലെവലില്. അതാണ് കുടിച്ചക്ക എന്ന് പറയുന്നത്. പക്ഷെ വീട്ടിൽ നിന്നുള്ള ഭക്ഷണമൊക്കെ അവർക്കുള്ള ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുക്കണു എന്നുള്ള മാതിരി തനിയെ താമസിക്കുകയാണ്. അതായത് ബാക്കിയുമായിട്ടുള്ള ആ ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് അവരവിടെ പോയിരിക്കുന്നു എന്നുള്ള മാതിരിയുള്ളതാണ് കുടിച്ചക്ക എന്ന് പറയുന്നത്. ഈ ബഹൂത്തക്ക എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ പല പല വീടുകളിൽ പോയിട്ട് ഭിക്ഷ യാചിച്ചിട്ട് നമ്മൾ കഴിക്കുന്ന ഒരു ലെവല്. ആ വീടുമായിട്ട് ഒരു ബന്ധവുമില്ല അവർക്ക്. അവര് ഓരോരോ വീടുകളിൽ പോയിട്ട് കുറച്ചു നേരം നിന്ന് ആ ഭക്ഷണം വാങ്ങുന്ന മാതിരിയാണ്. പരിവ്രജകാചാര്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പൂർണ്ണമായും എന്തിനു വേണ്ടിയിട്ടാണ്? ഭക്തി സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് അർപ്പിച്ച ആൾക്കാരാണ്. ഇപ്പൊ നമ്മുടെ പ്രഭുപാദിയൊക്കെ പരിവ്രജക ആചാര്യ എന്നാണ് പറയുക. കാരണം അവര് ജീവിതം മുഴുവൻ ആർക്ക് വേണ്ടിയിട്ടാണ് ഒഴിഞ്ഞു വെച്ചിട്ടുള്ളത്? ഭഗവാന്റെ സേവനങ്ങൾക്ക് വേണ്ടിയിട്ട്, മറ്റുള്ളവരെ. അപ്പൊ അവര് എല്ലാവരും മിക്കവാറും അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉത്തമാധികാരി എന്നുള്ള ലെവലെത്തിയ ആൾക്കാരായിരിക്കും. അവർ മറ്റുള്ളവരെ കൃഷ്ണബോധത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് കൊണ്ടുള്ള പൂർണ്ണ പരിശ്രമമായിരിക്കും. അവർക്ക് സ്വയം എന്നുള്ള ഒരു ഇതേ ഉണ്ടാവില്ല. അവർക്ക് ഒരു നേരം ഭക്ഷണം കഴിച്ചാലും ഓക്കെ, 2 മണിക്കൂർ ഉറങ്ങിയാലും ഓക്കെ എന്നുള്ള ലെവലിലേക്ക് എത്തിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പരമഹംസ ലെവൽ എന്ന് പറയുമ്പോൾ അതിനും അപ്പുറമാണ്. അവിടെ എന്ന് പറയുമ്പോൾ ഇതൊരു ടീച്ചിങ് എന്നുള്ള ലെവലിൽ വിട്ട് കഴിഞ്ഞിട്ട് പൂർണ്ണമായി ഭഗവാനിലേക്ക് ഒരു എക്സസി എന്ന് പറയും. ഹരേ കൃഷ്ണ, ഒരു എക്സസി എന്ന് പറയില്ലേ, ഒരു ഉന്മാദാവസ്ഥ എന്നൊക്കെ പറയില്ലേ. ചൈതന്യ മഹാപ്രഭുവിനൊക്കെ നമ്മൾ കണ്ടിട്ടല്ലോ അല്ലെ. കാരണം ഭഗവാന്റെ നാമം അങ്ങനെ ചൊല്ലുമ്പോഴേക്കും ഹരേ കൃഷ്ണ എന്ന് കേൾക്കുമ്പോഴേക്കും എന്താവും? ഭഗവാനെ സ്വയം കണ്ട് ആ ഉന്മാദാവസ്ഥയിലേക്ക് പോകുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടല്ലോ. ആ അവസ്ഥയാണ് പരമഹംസ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഭഗവാനും അവരുമായിട്ട് മാത്രമാണ് ബന്ധമുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുന്നതാണ് കേട്ടോ. ഇതാണ് സന്യാസത്തിന്റെ ആ പരിപൂർണത, പരമപരിപൂർണത എന്ന് പറയുന്നത്. ആ പരമഹംസ അവസ്ഥയിലേക്ക് പ്രേമാവസ്ഥ, ഭാവ പ്രേമ സ്റ്റേജിലേക്ക് എത്തുന്നതാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് സമയായി അല്ലേ? ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ എക്സ്പ്ലനേഷൻ നമുക്ക് നാളെ നോക്കാം കേട്ടോ. ഹരേ കൃഷ്ണ.